വെൽക്കം ബാക്ക് N3U വ്ളോഗ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു മുന്നേറ്റത്തിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലാണ്. എൻ്റെ നാട്ടിൽ എന്നതിലുപരി നാട്ടുകാരോട് കൂടെ തന്നെയാണ്. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ ട്രാവലിംഗ് വ്ളോഗാണ്. നമ്മുടെ നാട്ടിൽ നിന്നും സൗഹൃദ ഒരു ടൂറാണ് ഇന്ന് നമ്മൾ പൊന്നാനിയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് നല്ല അടിപൊളി വിഷ്വൽസ് തന്നെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ പല ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആളുകൾ, പ്രവാസികൾ, അങ്ങനെ തുടങ്ങിയ ഒരു കൂട്ടായ്മയുടെ കീഴിലാണ് ഇന്നത്തെ ഈ ഒരു യാത്ര. അപ്പോൾ നമുക്ക് ഈ ഒരു യാത്രയുടെ നല്ല അടിപൊളി വിഷ്വൽസുകൾ ഇതിൻ്റെ അവസാനം വരെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളിലേക്ക് നേരെ പോകാം. അപ്പോൾ നമ്മുടെ യാത്ര ഈ ഒരു ബസ്സിലാണ്. അപ്പോൾ ഏകദേശം ആളുകളൊക്കെ ഈ ഒരു ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബസ്സിൽ എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ നല്ല മജീഷ്യന്മാരും അതുപോലെ തന്നെ നല്ല സിംഗറൊക്കെ ഈ ഒരു ബസ്സിലുണ്ട്. അതുകൊണ്ട് നല്ല എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ് ഈ ഒരു ബസ്സിലുള്ളത്. നമ്മൾ നേരെ ഇതിൻ്റെ ആളുകളെ നമ്മളൊന്നുകൂടി കാണിച്ചു തരാം ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇത്രയും ആളുകളാണ് നമ്മുടെ ഈ ഒരു ബസ്സിൽ. ഏകദേശം ഓൾമോസ്റ്റ് ഈ ബസ്സിലെ 50 സീറ്റ് അല്ലേ, 50 സീറ്റും ഈ ഒരു ബസ്സിൽ ഫുള്ളാണ്. ഒക്കെ നമ്മുടെ സ്വന്തം നാട്ടുകാരാട്ടോ. സാധാരണ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ പ്രവാസ ജീവിതത്തിൽ വളരെ അപൂർവമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെ. കുടുംബക്കാരും അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാരും അഞ്ചന്മാരും എല്ലാം മുശക്കലായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ലൈവല്ല, റെക്കോർഡാണ്. എനിക്ക് പരിചയമില്ലാത്ത ആരുണ്ട്, എല്ലാം നാട്ടുകാരായതുകൊണ്ട്. അപ്പൊ നേരെ ഫാസില്, ജലീല്, അസറൊക്കെ അങ്ങനത്തെ എക്സ്പീരിയൻസ് നമ്മളെ ഒരു വണ്ടിയിലെ അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ ഏകദേശം ബ്രേക്ക് ടൈം ആയിട്ടുണ്ട്. നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്താൻ ഇനിയും കുറച്ച് ദൂരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് ചെറിയൊരു ടീ ബ്രേക്കാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ബ്രേക്കിന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും എന്താണല്ലോ കഴിക്കാന്? അസുഖന് വേണ്ടത് മോണ്ടൻ ചായയാണ്. അസുഖല്ല വെരി വെരി തീർന്നില്ലേ ഒന്നും കൂടി ഉണ്ട് ഡേറ്റ്. അപ്പോൾ നാളെ രാവിലെ പോകുമ്പോൾ ടൂറിസ്റ്റാണ്, എന്തായാലും കണ്ടാണോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമ്മളെ ഈ ഒരു യാത്രയുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ നമ്മളെ മജീദ് മുസ്ലിയാരാണ്. പഴയ കാലത്ത് ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മജീദ് മുസ്ലിയാർ ഒരു മജീഷ്യനാണെന്ന്. പക്ഷേ ഇന്നാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ ഈ ഒരു യാത്രൻ്റെ ഇടയിൽ കണ്ടത്. അപ്പം ഒരുപാട് ഈ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ മജീഷ്യന്മാർ ഈ ഒരു കാലത്ത് വളരെ കുറവാണ് അല്ലേ? നമ്മളെ മേഖലയിലൊന്നും ആ സ്ഥലത്തൊന്നും ആരുമില്ലല്ലോ. ഏകദേശം കൊടുവള്ളി, കച്ചേരിമുക്ക് ആ ഭാഗങ്ങളിലൊന്നും ഒരു മജീഷ്യന് ഇല്ല. അപ്പോൾ നിങ്ങൾ മറ്റേ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ടോ? ഇപ്പോഴും പോകുന്നുണ്ട്, എല്ലാ ഭാഗത്തും പോകുന്നുണ്ട്. അപ്പോൾ
ഇദ്ദേഹം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങൾ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ മാജിക് അവതരിപ്പിക്കാൻ പോലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തുടർന്ന് നമ്മുടെ ബോട്ടിൽ നിന്ന് നല്ല അടിപൊളി മാജിക് ഉണ്ടാവില്ലേ, അപ്പോൾ തുടർന്ന് നമ്മൾ അടിപൊളി മാജിക് നമ്മളെ ബോട്ടിൽ നിന്ന് നമ്മളെ ഈ ഒരു യാത്രയുടെ ഇടയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ബ്രേക്ക് ടൈമിലൂടെ വന്നിട്ട് നേരെ ചായ കുടിക്കാം. ഫാൻ തന്നുണ്ട്. ചായ എന്താ ഉള്ള കടി? നല്ല ബോണ്ട. അപ്പൊ നല്ല ചൂടുള്ള ചായയും ബോണ്ടയും. ബോണ്ട മാത്രല്ല, വടയും കൂടി ഉണ്ട്. വട, ചമ്മന്തി. അടിപൊളിയാ. നാട് ശൈലി. നാട്ടിൽ കിട്ടും എങ്ങനെയാ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. നാട്ടിലിങ്ങനെ ഒരിക്കലും കിട്ടും. അല്ല, ഇനി കടിയൊന്നും എടുത്തില്ലേ? ഇതാള് രണ്ടെണ്ണം കഴിച്ചോ? എല്ലാ മീനും ഇവിടെ ചായ പിടിച്ച് നിന്നാ മതിയോ? പോണ്ടേ? നല്ല ഉയർന്ന പടയും നല്ല ബോണ്ട്. ഏറ്റവും മുന്നേ കേരളത്തിലോ? അത് ഏളാരി വരണോ? നല്ല ചൂടുള്ള ലൈവ് അടിപൊളി. നമ്മളൊക്കെ അതിന്റെ തട്ടുകടയിൽ നിന്ന് കഴിക്കാം. അപ്പൊ നമ്മളെ മജീഷ്യൻ ഇവിടെ ചായ പിടിക്കുന്നുണ്ട്. അപ്പൊ ഓണ്ട വേറെന്തെങ്കിലും ആക്കി മാറ്റാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്താ ചെയ്യാ? എന്ത് വേണമെങ്കിലും ആയിത്തരും. ഞാൻ എന്റെ വായനട്ടു ഒന്ന് ഇതൊരു നൂലാണ്. ഈ നൂലൊന്ന് പരിശോധിച്ചു. സ്വന്തം നിർമ്മിത മാജിക്കാണ്. ഒരു ആളും സാധിക്കാണ്. 1,00,000 രൂപ എന്റെ വക ശ്രദ്ധിക്കാൻ കൊടുക്കും. ഉറപ്പ് പറഞ്ഞാൽ ധൈര്യത്തെ പറഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും. തുടങ്ങട്ടെ. മൈക്ക് ഇപ്പൊ പിടിച്ചു. സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു സൗഹൃദ യാത്ര ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയൊരു ബ്രേക്ക് ടൈം എടുത്തു. ഇപ്പോൾ ഏകദേശം 11:30 മണി, ഏകദേശം 4 മണിക്കൂറാണ് കച്ചേരിമുക്കിൽ നിന്ന് പൊന്നാനിയിലേക്ക് ഈ ഒരു യാത്ര ഡ്യൂറേഷൻ എന്ന് വെച്ചാൽ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാർബറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബസ്സിൽ നിന്ന്. ഇതാണ് നമ്മളെ ലൊക്കേഷൻ കേട്ടോ.
ഹൗസ് ബോട്ടിലേക്ക് നേരെ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ട് നേരെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് എല്ലാവരും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്തുന്ന ഒരു 100 മീറ്ററോളം ഈ ഒരു ബോട്ടിൻ്റെ അടുത്തേക്ക് നടന്നു വരണം. അപ്പോൾ ആ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ നേരെ നീങ്ങുക. നല്ലല്ലേ? ഇതാണ് നമുക്കിന്ന് ട്രാവൽ ചെയ്യാനുള്ള ബോട്ട്. വൺ സെറ്റപ്പ് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഇന്നത്തെ ബോട്ടിലേക്ക് കയറാം കേട്ടോ. ഈ ഒരു പൊന്നാനി ഈ ഒരു ബോട്ട് യാത്രന്റെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റിയ ഏറ്റവും നല്ല അടിപൊളി ഒരു വ്യൂ ആണ് നമ്മൾ ആ നേരെ കാണുന്നത്. ആ കാണുന്നതാണ് ഇവിടുത്തെ തൂക്കുപാലം, മംഗലം തൂക്കുപാലം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കിടക്കാൻ പോവാട്ടോ. അപ്പൊ നമ്മള് ഒരുപാട് ആളുകൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊന്നാനി ഭാഗത്തേക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഈ പൊന്നാനിയുടെ വടക്ക് ഭാഗത്തുള്ള ആളുകൾ അഥവാ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറമുള്ള ആളുകൾ കൂടുതലും വരുന്നത് ആലപ്പുഴയിലേക്കാണ്. പക്ഷെ ആലപ്പുഴയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു പൊന്നാനിയിലേക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ കൂട്ടായി കായൽ, അതുപോലെ തന്നെ ഭാരതപ്പുഴ, അഴിമുഖം, അങ്ങനെ മൂന്നും കൂടിയ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആയതുകൊണ്ടാണ് ഈ ഒരു പൊന്നാനിയിലേക്ക് ഞങ്ങൾ ഇന്ന് യാത്ര വന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ട് സ്റ്റാർട്ട് ചെയ്യാനായി
അപ്പോൾ ഞങ്ങൾ രാവിലെ 8 മണിക്കാണ് നാട്ടിൽ നിന്ന് വന്നത്. ഏകദേശം 12 മണിയായി ഇവിടെ എത്താൻ. അപ്പോൾ ഞങ്ങൾ നേരെ ബോട്ട് യാത്രയിലേക്ക് കടക്കുക. മജീസ് മാസ്റ്റർ നല്ലൊരു മാജിക് ഷോ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ മാജിക് ഷോയിലേക്ക് പോകാം. ഉല്ലാസയാത്രയിൽ നല്ല ഉല്ലാസം വേണ്ടേ, ഉല്ലസിക്കണ്ടേ? അതിന് വേണ്ടി നല്ലൊരു കണക്കിന് നല്ല വിദഗ്ധനായ ഒരാളെ എനിക്ക് അല്ല രണ്ടും പറ്റും. ഇവിടെ കുറയും കൂടിയൊക്കെ ചെയ്യും. അതുകൊണ്ട് അങ്ങനത്തെ ഒരാളാവുന്നത് ഈ കയറിനെ ശരിക്കും ഒന്ന് നോക്കാം. നിങ്ങൾക്ക് ഞാൻ പറയുന്ന അതേ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ എനിക്ക് വേണ്ടി സഹായിച്ചാണ്. മാജിക്കിനെ സഹായിക്കുക എന്നുള്ള അർത്ഥത്തിൽ സഹായി എന്ന് മറ്റൊരു രീതിയിൽ മാജിക്കിന്റെ രഹസ്യം സഹായി അല്ല, അങ്ങനല്ല പറഞ്ഞത്. ഇതിന്റെ സെന്റർ ഭാഗം പിടിക്കുക. ഓക്കെ, 2 വിരൽ കൊണ്ട് ഇതിനെ 2 വിരൽ കൊണ്ട് ഓക്കെ അതിന് പിടിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഇവിടെ ഇങ്ങനെ പിടിക്കും. ഇനി ഒരു സമയത്തും ഈ കയറ് ഞാൻ ഇവിടുന്ന് വിടില്ല. നിങ്ങളുടെ ഭാഗം നിങ്ങൾ മുറിച്ചിട്ട് കട്ട് ചെയ്യണം. കണക്കിന് വിദഗ്ധനായ ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈയടിക്കുകയും കൈക്കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മളെടുത്തൊരു പോരായ്മ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഞാൻ ഇതാ ഈ ഭാഗം നിങ്ങളെ കാണിച്ചു അവിടെ കാണിച്ചത്. ഓക്കെ, ഇനി ആ സ്ഥലം ഇടത് കൈ കൊണ്ട് പിടിക്കരുത്, വലത് കൈ മാത്രം, 2 വിരൽ കൊണ്ട് മാത്രം ഇടത് കൈ ഒഴിവാക്കുക. ആ സ്ഥലം ഇവർ തരിക. നിങ്ങൾ കട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ മറ്റുള്ളവർ കട്ട് ചെയ്യണോ ആർക്ക് എല്ലാവരും കാണണം. എല്ലാവരും കാണണം. നിങ്ങളാണ് ഒക്കെ, നിങ്ങൾ സെന്ററാണ് നിങ്ങൾ പഠിച്ചത്. ഞാൻ ഈ കാരണം താഴോട്ട് നോക്കട്ടെ. എന്റെ ഭാഗം കറക്റ്റാണ്. ഞാൻ പറഞ്ഞ ആരും ചെയ്യും. 2 ജനകീയ പ്രസ്ഥാനത്ത് നിൽക്കും. ഇങ്ങനെ പിടിക്കും, ഞാൻ പിടിച്ച പോലെ. പക്ഷെ നിങ്ങൾ കണക്കിന് വിദഗ്ധനല്ല, കറക്റ്റ് ആയിട്ടില്ല. ഒന്ന് ഇടത്ത് കൈ പിടിക്കും, ഇടത്ത് കൈ പിടിക്കും. കയറുകളെ നോക്കും. ഞാൻ പിടിച്ച പോലെ 2 വിരൽ കൊണ്ടോ ഇടത്ത് കൈയോട് പിടിക്കും. ബാക്കി എല്ലാരും കാണാൻ നോക്കണം. ഒരു കയ്യൊരുമാണ്. ഇപ്പോഴാണ് ഇപ്പോഴാണ് സമമായത്. നല്ല കണക്കുകാരനാണ്. ഒന്ന് സമമാക്കി ഞാൻ ഇവിടെ കറക്റ്റായിട്ട് പിടിക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞാണ്. അപ്പൊ ഞാൻ ഒന്നും ചെയ്തില്ല. നിങ്ങൾ എന്ത് കണക്കാ പഠിച്ചത്? അല്ല, പറ്റില്ല. ഈ കയറ് ഇതേപോലെ പിടിക്കണം. 2 വിരൽ കൊണ്ട് ഇങ്ങനെ തന്നെ പിടിക്കുക. ഓക്കെ, നല്ല കണക്കിന് വിദഗ്ധനാണ് പറഞ്ഞുകൊണ്ട് ഇത് തന്നെയാണ് കണക്ക്. നോക്കട്ടെ, കണക്കറിയാം. ഞാൻ എന്റെ ഭാഗം കറക്റ്റായിട്ട് പിടിച്ചാണ്. നിങ്ങളെല്ലാം നോക്കേണ്ടത്. നിങ്ങൾ കണക്ക് ഒന്ന് പിടിച്ചു, ഒന്നും വെച്ചോളൂ. ഇതാ ഞാൻ ഇവിടെ കറക്റ്റായിട്ട് പിടിക്കുന്നുണ്ടല്ലോ, ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളാണ് സെന്റർ പിടിച്ച് നിങ്ങൾ ചെയ്യും. ഇതിപ്പോ മുറിച്ചു
മാജിക്ക് ഒരു കലയാണ്. അപ്പം വെള്ളത്തിന് നീന്തുന്ന പോലെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ജീവിതകാലം മുഴുവൻ ചാറ് വലിപ്പം കഴിയുന്നില്ല. കാലി പേപ്പർ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഇതിന്റെ പ്രത്യേകത ചില വനകളും കുരുവികളും എല്ലാം ഉണ്ട്. അരുവികളും. ഓക്കെ. എവിടെ അടി നിർത്താനും നേരെ നിർത്താനും. നിങ്ങളെല്ലാവരും വിദേശ യാത്ര ചെയ്യാറുണ്ടോ? ഈ യാത്രയിൽ നമുക്ക് പല രാജ്യങ്ങളിലും പല നോട്ടുകളാണ് അല്ലേ? ഈ ഭാഗത്ത് ഉഗാണ്ട മാത്രം. എന്നാൽ ഇത് ഡോളറായിട്ട് മാറിയിട്ടുണ്ടാകും. അമേരിക്കൻ ഡോളർ. ഇത് ഡോളറാണ്. നമ്മൾ ഇതുവരെ കണ്ടത് പേപ്പർ ആയിരുന്നു. മൊത്തം എന്ത് ചെയ്ത ഡോളർ ഒന്ന് കഴിയോ കൊടുക്കാൻ പാടില്ലാത്തൊരു ഒന്ന് കയ്യറ്റോടും ഈ ഒരു ബോട്ടിന്റെ ഫ്രണ്ടിലത്തെ വ്യൂ കാണാനാണ് പോകുന്നത്. ഇതിലങ്ങനെ പിടിച്ചു പോകണം അല്ലേ? അപ്പോൾ വളരെ കെയർഫുൾ ആയിട്ട് പോകണം കേട്ടോ മുന്നോട്ട്. ഇതൊരു ടാസ്ക് തന്നെയാണല്ലോ. അപ്പോൾ ഇതാണ് ഈ ഒരു വ്യൂ പോയിന്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൂടുതൽ ആളുകളും അങ്ങ് കോഴിക്കോട് കണ്ണൂർ ആ ഭാഗത്തു നിന്നൊക്കെ കൂടുതൽ ആളുകളും യാത്ര ചെയ്യുന്നത് ആലപ്പുഴയിലേക്കല്ലേ? ആലപ്പുഴയിലേക്ക്. പക്ഷെ ആലപ്പുഴയിൽ നമുക്ക് ശരിക്കും പോയാൽ അവിടെ ഒരു കണ്ടൽ, അവിടെ ഒരു കാൽ യാത്ര മാത്രമല്ലേ ഉള്ളൂ. അവിടെ ചെറിയ തെങ്ങും തോപ്പുകളും ഒരു കാൽ യാത്രയുമാണുള്ളത്. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഈ ഒരു പൊന്നാനി ഭാഗത്തിലേക്ക് വരുമ്പോൾ കൂട്ടായി, കായൽ, അങ്ങനെ തന്നെ അഴിമുഖം, പിന്നെ നമ്മളെ എന്താ പറയുക ഭാരതപ്പുഴ, ഇത് മൂന്ന് കൂടിയ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലൊക്കേഷൻ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ കാരണം. പ്രത്യേകിച്ച് പ്രവാസ ജീവിതത്തിൽ സ്വന്തം നാട്ടുകാരുടെ കൂടെ ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ഒട്ടും അത് പാഴാക്കാതെ നേരെ വന്നതാണ്. അപ്പം നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മളെ ഈ ഒരു യാത്രയിൽ. നമ്മൾ ഇന്ന് ട്രാവൽ ചെയ്യുന്നത് എന്ന് വെച്ചാൽ സുൽത്താൻ എന്ന് പറഞ്ഞ ബോട്ട്. സുൽത്താൻ 2 ബോട്ട് ഉണ്ടല്ലോ. അപ്പോൾ ഒരു AC ഒരു നോൺ AC ഇങ്ങനെ 2 ബോട്ടുകളാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് അദ്ദേഹം. നിങ്ങളുടെ പേരെന്താ? മുർഷിദ്. അപ്പം ഇവിടെ എന്ന് വെച്ചാൽ എത്ര വർഷം? ഇവിടെ 5 വർഷം. അപ്പോൾ ഇവിടെ 5 വർഷമായി ഈ ഒരു സുൽത്താൻ എന്ന് പറഞ്ഞ ഈ ഒരു ബോട്ട് ഇവിടെ സർവീസ്. അപ്പോൾ ഈ ഒരു ടൂറിസ്റ്റ് മേഖലയിൽ പൊന്നാനിയിൽ ഫസ്റ്റ് അല്ലേ നിങ്ങൾ വന്നത്? ഫസ്റ്റ് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഈ ഒരു സുൽത്താൻ ബോട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വന്നാൽ നല്ല അടിപൊളി പാക്കേജിൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു ട്രാവലിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സുൽത്താൻ ബോട്ട് ബുക്ക് ചെയ്താണ്. അതുപോലെ തന്നെ ഓൺലൈനിൽ ബുക്കിംഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പാക്കേജ് എന്ന് വെച്ചാൽ പെർ ഹെഡിന് 450 റുപ്പീസ് ആണ് വരുന്നത് പെർ ഹെഡിന്. അപ്പം ഈ ഒരു പാക്കേജിൽ അവർക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു വെൽക്കം ഡ്രിങ്ക്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ലഞ്ച്, നല്ല ഫിഷ് ബിരിയാണി. അപ്പോൾ ഫിഷ് ചെയ്ത ഫിഷ് ഉണ്ടായില്ലേ? നല്ല കിങ് ഫിഷ് ബിരിയാണി. അതുപോലെ തന്നെ നമ്മളൊക്കെ കഴിഞ്ഞ് നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ട് കഴിയുമ്പോൾ നമുക്ക് ഈവനിങ്ങിൽ ഒരു ചായ. അപ്പം ഇതൊക്കെയാണ് ഇവരെ പാക്കേജിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന ലൊക്കേഷൻ എന്ന് വെച്ചാൽ ഏതൊക്കെ ലൊക്കേഷൻ ആണെന്ന് പറഞ്ഞു കൊടുക്കുക?
മംഗലം തൂക്കുപാലം, അത് തിരൂര് കായല്, അത് കഴിഞ്ഞ ശേഷം നേരെ വാരതപ്പയം അറബിക്കടലിൽ ചേരുന്ന സ്ഥലം, അംഗമിക്കുന്ന സ്ഥലം അഴിമുഖം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വാരതപ്പയൻ്റെ ഉള്ളോട്ട്. ബോട്ടിംഗ് ആൻഡ് ട്രാവലിംഗ് ടൈം എന്ന് വെച്ചാൽ ടോട്ടല് 4 മണിക്കൂറാണ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിലൂടെ കറങ്ങേണ്ടത്. പിന്നെ ഞാൻ വേറെ കാര്യം പറയാൻ, സാധാരണ നമ്മൾ ഒരു കിങ് ഫിഷ് ബിരിയാണി, ഒരു അയൽക്കൂറ ബിരിയാണി ഒക്കെ ഒരു ഹോട്ടലിൽ പോയി കഴിക്കുകയാണെങ്കിൽ എത്ര രൂപയാവും? മിനിമം ഒരു 350 ആ റേഞ്ചിൽ എന്തായാലും വരും. പക്ഷെങ്കിൽ ഇവിടെ ആകെ 450 റുപ്പീസ് ഈ ഒരു ബോട്ട് ട്രാവലിങ്ങിന് പെർ ഹെഡിന് ഇവർ ചാർജ് ഈടാക്കുന്നുള്ളൂ. അപ്പം അടിപൊളി തന്നെ. ശരിക്കും എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഇവരെ സർവീസ് എന്ന് പറയാം. വെറും ഒരു 100 റുപ്പീസിൻ്റെ ഒരു ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഡിഫറൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് അത് വെൽക്കം ഡ്രിങ്ക്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വൈകുന്നേരം ഒരു ചായ സ്നാക്സ് ഇല്ലേ, സ്നാക്സ് എന്താണ്ടാല് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാവും വൈകുന്നേരം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോട്ട് യാത്ര ഫ്രീ തന്നെ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരെങ്കിലും പേഴ്സണലായിട്ട് വല്ല പാർട്ടിയോ മറ്റുള്ള ബർത്ത്ഡേ ഒക്കെ നടത്തണമെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ബോട്ടിൽ തന്നെ ഇവർ ചെയ്തു കൊടുക്കുന്നതാണ്, എന്ത് പാർട്ടി ആവട്ടെ. അപ്പം നമുക്ക് പൊളിക്കാം. ബോട്ട് സർവീസിന്റെ ഇടയിലേക്ക് ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യത്തിലാണ് കിടക്കാൻ പോകുന്നത് നമ്മുടെ ബിരിയാണി. ഇവരൊരു ഫേവറേറ്റ് ഫുഡ് തന്നെയാണ് ഫിഷ് ബിരിയാണി. എന്താ കിങ് ഫിഷ് അല്ലേ? അപ്പം എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കയ്യൊക്കെ കഴുകിയിട്ട് കുത്തിരിക്കുക. ചെറിയ രസമാണ്. അപ്പൊ ഇവരെ കിങ് ഫിഷിന്റെ ടേസ്റ്റ് ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. രക്ഷയില്ല.
അപ്പോൾ നമ്മളെ ഈ ഒരു ബോട്ട് ചെറിയൊരു തുരുത്തിൽ ഇവിടെ നിർത്തിയിട്ടതാണ് നമുക്ക് സ്വിമ്മിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നേരെ സ്വിമ്മിങ്ങിൻ്റെ ലൊക്കേഷനിലേക്ക് ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നേരെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബോട്ടിലേക്ക് തിരിച്ച് കയറാൻ പോവുക. സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയുടെ നിലനിൽക്കുന്ന ആവശ്യമാണ്. പിന്നെ മറ്റുള്ള രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. സ്ഥലത്തിന് പ്രത്യേക ഒരു കൂട്ടായ്മയാണ്. പാപ്പുണ്ട്, മക്കളുണ്ട്, ചേട്ടാനുണ്ട്, അളിയന്മാരുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, അഞ്ചന്മാരുണ്ട്, അയൽപ്പക്കാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ കൂടിയപ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നി ഒരു സഹായം ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ മജീക്കാർക്ക് ഒരു സഹായം ചെയ്യുന്നത്. ഇവർ 3 പേരും കൂടി ചേർന്ന് ഈ സഹായം കൈമാറുന്നത്. തീർച്ചയായിട്ടും നല്ല സന്തോഷമുള്ള സംഭവങ്ങളാണ്. നമ്മളെ ഈ ഒരു ബോട്ട് കൺട്രോൾ ചെയ്യുന്ന ആളാണ്. എന്താ നിങ്ങളുടെ പേര്? ഉമേർ. എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ? 4 വർഷം. അപ്പം ഇദ്ദേഹമാണ് ഈ ഒരു ബോട്ട് ഇവിടുന്ന് കൺട്രോൾ ചെയ്യുന്നത്. ആളെ പേര് ഉമേർ എന്നാണ്. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു ഫീൽഡിലുണ്ട്. നല്ല അടിപൊളി വൈബ് തന്നെയാണ്. ഏതായാലും നമ്മളെ യാത്ര നല്ല അടിപൊളി തന്നെ, ഒട്ടും മോശപ്പെട്ടിട്ടില്ല.
അപ്പോൾ നമ്മൾ 4 മണിക്കൂറത്തെ ഈ ഒരു ട്രാവലിങ്ങും കഴിഞ്ഞിട്ട് നേരെ ചായയോടുകൂടി നമ്മൾ നേരെ പുറത്തിറങ്ങി കേട്ടോ. അധികം കടലുണ്ടിയെക്കാട്ടിലും എങ്ങനെയുണ്ട്? പൊളിയാണോ? അല്ല നമ്മൾ കടലുണ്ടിയാണോ ബെറ്റർ? അപ്പം ഇനി നമ്മൾ നേരെ നമ്മുടെ ബസ്സിലേക്ക് കയറാൻ പോവാണ്. അപ്പം നേരെ നാട് പിടിക്കണം. നമ്മൾ ഏതൊരു ട്രിപ്പ് പോകുമ്പം പോയ ആവേശം ചിലപ്പോൾ വരുമ്പോൾ ഉണ്ടാക്കിക്കൊള്ളുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ്. അടിപൊളി വൈബ് തന്നെയാണ്, ഒരു രക്ഷയില്ല. കാരണം നമ്മുടെ സ്വന്തം നാട്ടുകാരുടെ കൂടെ ഇങ്ങനത്തെ ഒരു യാത്ര പോകാന്ന് വെച്ചാൽ അത് വേറെ ലെവൽ തന്നെ. അത് നമ്മുടെ പ്രായമുള്ളവരും ഇല്ലാത്തവരും സുഹൃത്തുക്കളും അങ്ങനെ മിക്സായിട്ടുള്ള കുറേ ആളുകളാണ് ഇന്നത്തെ ഈ ഒരു യാത്ര ഉണ്ടായിരുന്നത്. കാര്യൻ്റെ വിശേഷങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നല്ലപോലെ ചെയ്താൽ നൽകുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.